ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാം, ഇത് ടൊയോട്ട ഇന്നോവയാണ് വണ്ടി. അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത് കി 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 എന്നുള്ള ഒരു സൗണ്ട്, അതുപോലെ തന്നെ ഹമ്പ് കയറുന്ന സമയത്ത് ഒരു ചെറിയൊരു ആക്ഷൻ ആവുന്ന സമയത്ത് ഒക്കെ കിക്ക് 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 എന്നുള്ള ഒരു ഒരു ജെർക്കിങ് പോലത്തെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് കേൾക്കുന്നത്. അതിപ്പോ എന്താണ് നമുക്ക് വണ്ടി ഒന്ന് ഷേക്ക് ചെയ്തിട്ട് എന്താണ് സൗണ്ട് എന്നുള്ളത് നോക്കാം. നമ്മളിപ്പോ ഷേക്ക് ചെയ്യുമ്പോൾ കിക്ക് എന്നുള്ള സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിപ്പോ ലെഫ്റ്റ് സൈഡിൽ വണ്ടിയുടെ വന്നിട്ടുണ്ട്. ഇതിപ്പോ ഇങ്ങനെ ആക്ഷൻ ആക്കുന്ന സമയത്ത് ആ സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് പിടിക്കുന്ന സമയത്ത് ആ സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഒന്ന് കുലുക്കിയ വണ്ടി. നമ്മളിങ്ങനെ കുലുക്കുന്ന സമയത്ത് ഇപ്പൊ ആ സൗണ്ട് നമുക്ക് നല്ല രീതിയിൽ നല്ലപോലെ ചെക്ക് ചെയ്തേ. ക്രിക് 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 എന്നുള്ള ആ ഒരു സൗണ്ട് നമുക്കൊന്നുകൂടെ ഷേക്ക് ചെയ്തേ. ഈ ഒരു ഷേക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ ഒരു സൗണ്ട് ആണ് ഈ വണ്ടിയുടെ കംപ്ലൈന്റ്, അതായത് ക്രിക് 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 എന്നുള്ള. ഒന്ന് ഷേക്ക് ചെയ്തേ. ഓക്കെ ഓക്കെ വിട്ടു വിട്ടു. അപ്പോൾ ഈ ഒരു സൗണ്ട് ആണ് ഇതിന്റെ കംപ്ലൈന്റ്. അപ്പോൾ ഇതിന് നമുക്ക് ഈ ഒരു സൗണ്ട് വരുന്നുണ്ടെങ്കിൽ ഇതിന്റെ കംപ്ലൈന്റ് കൂടുതലായിട്ട് വരുന്നത് ലോവർ ആം ബോൾ ജോയിന്റ്, അതായത് താഴത്തെ ലോവർ ആം ബോൾ ജോയിന്റ്, അപ്പർ ആം ബോൾ ജോയിന്റ്. കൂടുതലും കംപ്ലൈന്റ് വരുന്നത് ലോവർ ആം ബോൾ ജോയിന്റ് ആണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ലോവർ ആം ബോൾ ജോയിന്റും ലോവർ ആമും അപ്പർ ആമിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചെടുക്കുക. എൻഡിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമ്മളിപ്പോ വണ്ടി പൊക്കി വെച്ചിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡ് സൗണ്ട് കേട്ട സൈഡ്. അപ്പോൾ ഇതിന്റെ ലോവർ ആം ബോൾ ജോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ ലോവർ ആം ബോൾ ജോയിന്റ് വരുന്നത് ഇതിന്റെ ലോവർ ആം ആണ് വരുന്നത്. ഇത് ക്യാമറ കാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭാഗമാണ് ഈ ഭാഗമായിട്ട് വരുന്നത്. ഇത് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇത് കാസ്റ്റിന്റെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ അപ്പർ ആം വരുന്നത്. അപ്പോൾ ഈ ലോവർ ആമിന്റെ ബോൾ ജോയിന്റിന്റെ സൗണ്ട് ആണ് നമ്മൾ ഈ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ മാറുമ്പോൾ ഈ രണ്ട് അപ്പർ ആമും ബോൾ ജോയിന്റ് എങ്ങനെയുണ്ടെന്ന് നോക്കണം, അതുപോലെ തന്നെ ലോവർ ആം ബോൾ ജോയിന്റ് നോക്കണം. നമ്മൾ ലോവർ ആം ബോൾ ജോയിന്റ് മാറുന്ന സമയത്ത് ഈ അപ്പർ ആം കൂടെ കറക്റ്റ് ആയിട്ട് തന്നെ മാറ്റി വിടുക. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഭാഗം പിന്നെ അഴിക്കേണ്ട ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടാതെ തന്നെ ഇതിന്റെ ഷോക്കിന് ലീക്ക് ഉണ്ട്. അപ്പോൾ സൗണ്ട് കേൾക്കുന്നത് ഷോക്കിന്റെ അല്ല, ഷോക്കിന് ഓൾറെഡി ലീക്കും കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ഷോക്ക് നമുക്ക് ഈ കൂട്ടത്തിൽ മാറ്റി വിടേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ലോവറാമും അപ്പറാമും അയച്ചെടുക്കാം. അപ്പൊ അയച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് ഇതിന്റെ അലൈൻമെന്റ് ബോൾട്ട് വരുന്നത്. അപ്പൊ ഈ അലൈൻമെന്റ് ബോൾട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് വേണം ഇത് അഴിച്ചെടുക്കാനായിട്ട്. ഈ ഭാഗത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക, കാരണം പഴയ അളവിൽ തന്നെ ഇടാനായിട്ട്. ഈ അപ്പറാമും ബോൾ ജോയിന്റും ലോവർ ആം ബോൾ ജോയിന്റ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് തന്നെ അലൈൻമെന്റ് ചെക്ക് ചെയ്യുകയും വേണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡും മാർക്ക് ചെയ്തിട്ട് വേണം അഴിച്ച് എടുക്കാനായിട്ട്. അതായത് ഇത് ഈ ഭാഗമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് പഴയ ഒരു ആ ഒരു മാർക്കിങ്ങിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് വേണം ഇതിന്റെ ലോവർ ആം അഴിച്ച് എടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ലോവർ ആമും അപ്പർ ആമും അഴിച്ചെടുക്കാം. നമ്മളിപ്പോ ഇതിന്റെ എൻഡ് അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പൊ ഈ സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത് ഓൾറെഡി നമ്മൾ സ്റ്റിയറിംഗിന്റെ എൻഡ് കണക്ഷൻ അയച്ചു വിട്ടേക്കാണ്. ക്രിക് ക്രിക് എന്നുള്ള സൗണ്ട് നോർമലി നമ്മൾ ഈ ഹെവി വണ്ടികൾക്ക് നമ്മൾ ലോഡ് വരുമ്പോൾ മാത്രമേ ഈ സൗണ്ട് കേൾക്കുന്നുള്ളൂ. ഇത് നല്ല രീതിയിൽ പോയേക്കുന്നതുകൊണ്ടാണ് ഈ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ ഓടിക്കുന്ന സമയത്ത് കേൾക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ടൈമിൽ കേൾക്കില്ല. നമ്മൾ വണ്ടി താഴെ ഇറക്കിയിട്ട് ഓടിക്കുന്ന സമയത്ത് മാത്രമേ ഈ ഒരു സൗണ്ട് നമുക്ക് കിട്ടുള്ളൂ. ഈ ഒരു സൗണ്ടാണ് നമ്മൾ നേരത്തെ ആ വലിയ സൗണ്ടായിട്ട് കേൾക്കുന്നത്. ആ ലോഡോട് വരുമ്പോഴാണ് ആ വലിയൊരു സൗണ്ട് വരുന്നത്. അത് കേൾക്കുന്നത് ഇത് ലോവർ ആമിന്റെ ഭാഗത്തു നിന്നാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. നമ്മളൊക്കെ ഇവിടെ കൈ വെച്ച് കഴിഞ്ഞാൽ നല്ല ക്രിക് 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 എന്നുള്ള ആ ഒരു സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ അപ്പറോം ബോൾ ജോയിന്റും കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇത് അഴിച്ചെടുത്തിട്ട് എന്താണ് ഇതിന്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മളിപ്പോ ഇതാണ് ഇതിന്റെ അപ്പറാം, ഇതാണ് ലോവർ ആം, ഇതാണ് ഷോക്കാണ്. നമുക്ക് ഷോക്കും മാറേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഷോക്കിന്റെ ഭാഗത്ത് നല്ല രീതിയിലുള്ള ഓയിൽ ലീക്ക് ഈ ഭാഗത്ത് വരുന്നുണ്ട്. അപ്പൊ ഷോക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് സൗണ്ട് കേൾക്കുന്നത് ഈ ലോവർ ആമിന്റെ സൗണ്ടാണ്. നമ്മൾ ഇങ്ങനെ ഇത് പിടിക്കുമ്പോൾ തന്നെ ഒരു ക്രിക്ക് ക്രിക്ക് നമ്മുടെ കയ്യിൽ ആ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഇത് ലോഡ് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സൗണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ ലോവർ ആം നോക്കുമ്പോൾ ഈ അപ്പർ ആമിന്റെ എൻഡ് നോക്കുന്ന സമയത്ത് നല്ല ഫ്രീ ആണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ നമുക്ക് ഇതിന്റെ ലോവർ ആം എൻഡും മാറ്റി വിടണം, അതുപോലെ തന്നെ അപ്പർ ആം എൻഡും മാറ്റി വിടണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ലോവർ ആം മാറി കഴിഞ്ഞ് കുറെ കഴിയുമ്പോഴത്തേക്ക് അപ്പർ ആമിന്റെ അവിടെ നിന്ന് സൗണ്ട് കേൾക്കാൻ തുടങ്ങും. ഏറ്റവും കൂടുതൽ സൗണ്ട് കേൾക്കുന്നത് ഈ ക്രിക്ക് എന്നുള്ള സൗണ്ട് കേൾക്കുന്നത് ലോവർ ആമിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ലോവർ ആമിന്റെ ബോൾ ജോയിന്റിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ഈ അപ്പറാമൂടെ മാറ്റിയിടണം. കാരണം ഈ അപ്പറാമ് ഫ്രീ ആണ്. ഇല്ലെന്നുണ്ടെങ്കിൽ കട്ടറിൽ പോകുമ്പോൾ കിടക്കുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങും. കുറെ കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല ഫ്രീ ആണ് കിടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിന്റെ ഷോക്ക് മാറിയിട്ടുണ്ട്. ഇതിന്റെ പഴയ ഷോക്കാണെങ്കിൽ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് ഓയിൽ തെറിച്ചിട്ട് ഇതിന്റെ ആക്ഷനും ഫുള്ള് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ ലോവർ ആം ബോൾ ജോയിന്റ്. നമുക്ക് മെയിനായിട്ട് സൗണ്ട് കേട്ടോണ്ടിരുന്നത് ഇതാണ്. ഈ ലോവർ ആം ബോൾ ജോയിന്റ് ആണ് നമുക്ക് മെയിനായിട്ട് സൗണ്ട് കേട്ടോണ്ടിരുന്നത്. ക്രിക്ക് ക്രിക്ക്. ഇതാണ് ഇപ്പോൾ തിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു
ക്രിക്ക് എന്നുള്ള സൗണ്ട് ഇതിനകത്ത് നിന്ന് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നമ്മൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പറാം ബോൾ ജോയിൻ മാറാം. അപ്പറാം ബോൾ ഭയങ്കര ഫ്രീ ആണ്. കാരണം ഇത് ഈ ഒരു കണ്ടീഷനിൽ ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കട്ടറിലൊക്കെ വീഴുമ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ഇത് കുറേ പോയിട്ട് കഴിഞ്ഞാലും ഈ ഒരു ക്രിക്ക് സൗണ്ട് കേൾക്കും. പക്ഷേ കൂടുതലായിട്ട് കേൾക്കുന്നത് ലോവറാമിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും. ഈ ഒരു ഇന്നോവ അതുപോലെ തന്നെ ബൊലീറോ അങ്ങനെയുള്ള വണ്ടികൾക്ക് ലോവറാം ബോൾ ജോയിൻ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്രിക്ക് എന്നുള്ള സൗണ്ട് കേൾക്കും. അപ്പോൾ നമ്മൾ 2 ബോൾ ജോയിൻ മാറ്റേണ്ടത്. ഇതാണ് പുതിയ ഷോക്ക്. അതുപോലെ തന്നെ ഇതാണ് ലോവറാമിൻ്റെ ബോൾ ജോയിൻ പുതിയത് നമ്മൾ കയറ്റിയേക്കുന്നത്. അതുപോലെ തന്നെ അപ്പറാം ബോൾ ജോയിൻ പുതിയത് കയറ്റിയേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് ഷേക്ക് ചെയ്തിട്ട് സൗണ്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പുതിയ ലോവറാം ബോൾ ജോയിൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ അപ്പറാം ബോൾ ജോയിൻറ്റ് പുതിയ ഷോക്ക് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വണ്ടി നമ്മൾ ലോവറാമും അപ്പറാമും ഇറക്കുന്നതിന് വണ്ടി വീലിട്ട് ഇറക്കുന്നതിന് മുൻപേ ഒരിക്കലും ഇത് ഫുൾ ടൈറ്റ് ചെയ്യരുത്. വീലിട്ട് ഇറക്കിയതിന് ശേഷം റാമ്പിൽ വേണം അപ്പറാമിൻ്റെ 2 ബോൾട്ടും ടൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ലോവറാമിൻ്റെ ക്യാമ്പറിൻ്റെ ബോൾട്ടും പഴയ രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച രീതിയിൽ ചെയ്ത് ഫുൾ ടൈറ്റ് ചെയ്യാനും നമ്മൾ ഓൾറെഡി ഇവിടെ മാർക്കിങ് കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമ്മളത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും വീലിട്ടിട്ട് ഇറക്കിയതിന് ശേഷം നമുക്ക് അപ്പറാമിൻ്റെ ഈ 2 ബോൾട്ട് ടൈറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ലോവറാമിൻ്റെ 2 സൈഡിലെ ബോൾട്ടും നമുക്ക് ഫുൾ ടൈറ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഷേക്ക് ചെയ്ത് നോക്കാം സൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതിന്റെ വണ്ടി വീലിട്ട് താത്തിറക്കി ലോവറാമും അതുപോലെ തന്നെ അപ്പറാമും ടൈറ്റ് ചെയ്തിട്ടുണ്ട്. റാമ്പിലിട്ട് ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുലുക്കി നോക്കാം സൗണ്ട് കേൾക്കുന്നുണ്ട്. നല്ലപോലെ കുലുക്കിയേ, നല്ലപോലെ പോട്ടെ. നമ്മളിപ്പോ വണ്ടി ഷേക്ക് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. ഒന്ന് പോട്ടെ നല്ലപോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഷേക്ക് ചെയ്യുന്ന സമയത്ത് വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് വരുന്നില്ല. ഒന്നുകൂടെ വിളിക്കേ, നല്ലപോലെ. ഇപ്പൊ വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ നോക്കിയാൽ മതി. ഇപ്പോൾ നമ്മൾ ഷേക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരത്തെ സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത് സൗണ്ട് നമ്മൾ ചെറുതായിട്ട് ഷേക്ക് ചെയ്യുമ്പോൾ ക്രിക്ക് എന്നുള്ള സൗണ്ടാണ്. അതായത് ലോവറാം ബോൾ ജോയിന്റ് പോയിട്ട് അതിനകത്ത് വെള്ളവും മണ്ണും അഴുക്കും ഒക്കെ കയറിയിട്ട് അതിനകത്ത് ഗ്രീസും കാര്യങ്ങളൊക്കെ പോയിട്ട് മെൽറ്റ് ടു മെൽറ്റ് ഒരയുന്ന ഒരു സൗണ്ടാണ് ഇതിനകത്ത് കേട്ടോണ്ടിരുന്നത്. കൂടെ നമ്മൾ അതിന്റെ അപ്പറാം ബോൾ ജോയിന്റ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഷോക്കിന് ലീക്ക് ഉണ്ടത്, ആ ഷോക്ക് നമ്മൾ മാറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ 2 ബോൾ ജോയിന്റ് ലോവറാം ബോൾ ജോയിന്റ് അപ്പറാം ബോൾ ജോയിന്റ് മാറ്റിയിട്ടുണ്ട്. ഷോക്ക് നമ്മൾ ഈ വണ്ടിക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഷേക്ക് ചെയ്യുമ്പോൾ വേറെ കാര്യങ്ങളോ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതായത് ഹമ്പ് കയറുമ്പോൾ സൗണ്ട്, സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ഉള്ള സൗണ്ട്, അതുപോലെ തന്നെ ചെറിയ കട്ടറിൽ കുലുങ്ങി പോകുമ്പോൾ ഉള്ള ആ ഒരു സൗണ്ടൊക്കെ ഇതിന്റെ ലോവറാം ബോൾ ജോയിന്റ് പോയി കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ട് ഇന്നോവ ഈ വലിയ ഹെവി സസ്പെൻഷൻ ഉള്ള വണ്ടികൾക്കൊക്കെ ലോവറാം ബോൾ ജോയിന്റ് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ബൊലീറോ അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ നമുക്ക് ഈ ഒരു സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനകത്തെ കംപ്ലൈന്റ് ലോവറാം ബോൾ ജോയിന്റ് പോയതായിരുന്നു. ചില കേസിൽ നമ്മൾ സ്റ്റിയറിംഗ് ഒടിക്കുമ്പോൾ മാത്രം കേൾക്കുന്ന ഒരു സൗണ്ട്, സ്റ്റിയറിംഗിന്റെ റാക്കന്റ് പോയി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ബോക്സിൽ വരുന്ന റാക്കന്റിന് ഇതുപോലെ ബൂട്ട് പൊട്ടിയിട്ട് തുരുമ്പ് പിടിച്ചിട്ട് ആ ബോളിൽ തുരുമ്പ് റെസ്റ്റായിട്ട് ഇതുപോലെ സൗണ്ട് കേൾക്കുന്ന ചില കേസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ കേസിൽ ലോവറാം ബോൾ ജോയിന്റ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് ലോവറാം ബോൾ ജോയിന്റ് പോകുമ്പോഴാണ് ഈ ഒരു സൗണ്ട്, ഒരു കരച്ചിൽ സൗണ്ട് നമുക്ക് കേൾക്കുന്നത്. അപ്പോൾ ടൊയോട്ട ഇന്നോവയുടെ ആ ഒരു സസ്പെൻഷൻ സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയുടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.